നമസ്കാരം, ഞാൻ ഡോക്ടർ നിഷ, കൺസൾട്ടന്റ് പൾമനോളജിസ്റ്റ് ആൻഡ് സ്ലീപ്പ് മെഡിസിൻ. പലരും എന്നോട് ചോദിക്കാറുണ്ട് കൂർക്കം വലി അപകടകരമാണോ എന്നുള്ളത്. കൂർക്കം വലി രണ്ട് തരമുണ്ട്. ഒന്ന് നമ്മുടെ ശരീരത്തെ കാര്യമായി ബാധിക്കാത്തതും മറ്റേത് ശരീരത്തെ കാര്യമായി ബാധിക്കുന്നതും. അതെങ്ങനെ തിരിച്ചറിയാം? നമുക്ക് സ്ലീപ്പ് സ്റ്റഡി അഥവാ പോളിസോംനോഗ്രഫി ചെയ്യുന്നതിലൂടെ തിരിച്ചറിയാവുന്നതാണ്. ശരീരത്തെ കാര്യമായി ബാധിക്കുന്ന കൂർക്കം വലി പലപ്പോഴും OSA അഥവാ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയുമായിട്ട് റിലേറ്റഡ് ആയിരിക്കും. നമുക്ക് ഈ സ്ലീപ്പ് സ്റ്റഡി രണ്ട് ലെവലിൽ ചെയ്യാവുന്നതാണ്. ഒന്ന് വീട്ടിൽ വെച്ചും ചെയ്യാം, ഹോസ്പിറ്റലിൽ പോയും ചെയ്യാം. ഇനി ചികിത്സയിലോട്ട് വരികയാണെങ്കിൽ മുഖത്ത് ഘടിപ്പിക്കുന്ന CPAP മെഷീൻ വഴി ഇതിനെ ഫലപ്രദമായി ചികിത്സിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഹൃദയത്തെ ബാധിക്കുകയും BP വ്യതിയാനം വരികയും സ്ട്രോക്കിന് പോലും കാരണമാകും. അതുകൊണ്ട് അപകടകരമായ കൂർക്കം വലി തിരിച്ചറിയുകയും അവയെ ഫലപ്രദമായി ചികിത്സിക്കുകയും ചെയ്യുക.